ശ്രേഷ്ഠ അഭിനേത്രി കാ പുരസ്കാർ ഫിലിം മഹാനടി കെ ലിയേ കീർത്തി സുരേഷ് കോ രജത് കമൽ ദിയാ ജാതാ ഹൈ. The award is conferred for portraying a range of emotions across the vast span of time. The film is a biopic of legendary Telugu industry actress Savitri. വർഷങ്ങൾക്ക് മുൻപ് ഓപ്പോൾ എന്ന ചിത്രത്തിന് പല അവാർഡുകളും കിട്ടിയപ്പോൾ അക്കാലത്ത് എല്ലാവരും മേനക എന്ന നടിക്ക് നാഷണൽ അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാലൊന്നും അവാർഡ് കിട്ടിയില്ല. മേനകയുടെ മകൾ കീർത്തി തൻ്റെ ചെറുപ്പത്തിലേ തന്നെ അമ്മയ്ക്ക് ലഭിക്കാതെ പോയ ഒരു ഉർവശി അവാർഡിൻ്റെ വിഷമമുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നു. അന്നൊക്കെ അവൾ പറയും, അമ്മ വിഷമിക്കേണ്ട, ഞാനൊരു നടിയായി നാഷണൽ അവാർഡ് അമ്മയ്ക്ക് വാങ്ങിത്തരും. നിഷ്കളങ്കമായ ബാല്യത്തിൻ്റെ ആ വാക്കുകൾ പക്ഷേ സത്യമായി. തൻ്റെ മകൾ ദേശീയ അവാർഡ് കയ്യിലേന്തിയ അവിസ്മരണീയമായ വേദി. അവിടെ അവളുടെ നേട്ടത്തിൽ സന്തോഷം കൊണ്ട് കണ്ണീർ പൊഴിച്ച അമ്മയെ നോക്കി അവൾ പറഞ്ഞു, അമ്മ, ഞാനിത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. മേനകയുടെ മകൾ എന്ന ലേബലിൽ സിനിമയിലെത്തി പിൽക്കാലത്ത് അമ്മയെപ്പോലും അതിശയിപ്പിക്കുന്ന താരമായി മാറിയ ഒരു പെൺകുട്ടിയുടെ കഥ, അഥവാ കീർത്തി സുരേഷിന്റെ ജീവിതകഥ കേൾക്കാം. പ്രശസ്ത നിർമ്മാതാവ് സുരേഷ് കുമാറിൻ്റെയും ചലച്ചിത്ര നടി മേനകയുടെയും മകളായി 1992 ഒക്ടോബർ 17 ചെന്നൈയിലാണ് കീർത്തിയുടെ ജനനം. തമിഴകത്താണ് ജനിച്ചതെങ്കിലും വളർന്നതും പഠിച്ചതും ഒക്കെ തിരുവനന്തപുരത്ത്. അമ്മ മേനക മലയാളികളുടെ ഒരു കാലത്തെ ഇഷ്ട നായികാ സങ്കല്പമായിരുന്നെങ്കിലും അവരുടെ സ്വദേശം തമിഴ്നാടായിരുന്നു. കീർത്തിയുടെ സഹോദരി രേവതി സുരേഷ്. രേവതി കലാമന്ദർ ഫിലിം അക്കാഡമിയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് രേവതിയാണ്. അങ്ങനെ സിനിമയ്ക്ക് മുന്നിലും പിന്നിലും സജീവമായി നിലകൊള്ളുന്ന ഒരു കലാകുടുംബം, അതാണ് കീർത്തിയുടേത്. തിരുവനന്തപുരം പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു സ്കൂൾ ജീവിതം. സ്കൂളിൽ വച്ച് നീന്തൽ മത്സരത്തിൽ ചാമ്പ്യനായിരുന്നു അവൾ. സിനിമാ പാരമ്പര്യത്തിൻ്റെ ലൈം ലൈറ്റിൽ വളർന്നതുകൊണ്ട് തന്നെ കീർത്തി ചെറുപ്പം മുതലേ ഒരു സെലിബ്രിറ്റിയാകാൻ മോഹിച്ചിരുന്നു എന്നതാണ് സത്യം. അമ്മയുമായി പുറത്തൊക്കെ പോകുമ്പോൾ എല്ലാവരും ഓട്ടോഗ്രാഫ് വാങ്ങാനൊക്കെ ചുറ്റും കൂടും. അന്ന് അവളും ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആകാൻ കൊതിച്ചിരുന്നു. ഇത് കീർത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നോട് അന്ന് തോന്നിയ കുഞ്ഞു കുശുമ്പിൽ നിന്നുമാണ് സിനിമ എന്നത് അവളുടെ സ്വപ്നമാകുന്നത് പോലും അമ്മ മേനകയും ഇത് തമാശയായി പറയാറുണ്ട്. അങ്ങനെ 2000 ചൈൽഡ് ആർട്ടിസ്റ്റായി പൈലറ്റ് എന്ന സിനിമയിലൂടെ ആദ്യമായി സിനിമയിലേക്ക്. ശേഷം തൻ്റെ അച്ഛൻ്റെ തന്നെ പ്രൊഡക്ഷനിൽ പുറത്തിറങ്ങിയ അച്ഛനെയാണ് എനിക്കിഷ്ടം, കുബേരൻ എന്നീ ചിത്രങ്ങളിലും ചില സീരിയലുകളിലും അവർ ബാലതാരമായി വേഷമിട്ടു. പിന്നീട് നോട്ട്ബുക്ക് എന്ന സിനിമയിലടക്കം പല റോളുകളും തേടിയെത്തിയെങ്കിലും മാതാപിതാക്കൾ അത് വേണ്ടെന്ന് വെച്ചു. നന്നേ ചെറുപ്പത്തിൽ അഭിനയ ലോകത്തേക്ക് എത്തിയ മേനകയ്ക്ക് പിന്നീട് പഠനം അവസാനിപ്പിക്കേണ്ടി വന്നത് വലിയ നഷ്ടബോധമായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മക്കൾ പഠനം പൂർത്തിയാക്കണമെന്നും അതിനുശേഷം അവർ താല്പര്യപ്പെടുകയാണെങ്കിൽ സിനിമയിലേക്ക് പോകാമെന്നും അവർ അന്നേ തീരുമാനിച്ചിരുന്നു. ഒരിക്കൽ സുരേഷ് കുമാർ പ്രൊഡ്യൂസ് ചെയ്ത് ലാൽജോ സംവിധാനം ചെയ്ത നീലത്താമര എന്ന ചിത്രത്തിലേക്ക് നായികയെ അന്വേഷിക്കുന്ന സമയം ലാൽജോ സുരേഷിനോട് പറഞ്ഞു, വീട്ടിലൊരു താമരയുള്ളപ്പോൾ വെളിയിൽ എന്തിനു തേടണം, കീർത്തിയെ ആ ചിത്രത്തിലെ നായികയാക്കരുതോ എന്നാണ് സംവിധായകൻ ഉദ്ദേശിച്ചത്. എന്നാൽ അന്ന് സുരേഷ് അവൾ പഠിക്കട്ടെ, സമയമായിട്ടില്ല എന്ന് മറുപടി നൽകി. ചേച്ചി രേവതിയും ചെറുപ്പത്തിലെ ചില സിനിമകളിൽ വേഷമിട്ടു. പഠനത്തിലെ മികവ് കാട്ടിയിരുന്ന കീർത്തി സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ചെന്നൈയിൽ പ്രസിദ്ധമായ പേൾ അക്കാഡമിയിൽ നിന്നും ഫാഷൻ ഡിസൈനിങ്ങിൽ ബിരുദം നേടി. ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി ലണ്ടനിലായിരുന്ന സമയത്താണ് കീർത്തിയുടെ അച്ഛന്റെ കൂട്ടുകാരൻ, മലയാളത്തിന്റെ സ്വന്തം പ്രിയദർശൻ, തന്റെ ചിത്രത്തിലെ നായിക നീയാണ് ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുന്നത്. സിനിമ സ്വപ്നമായിരുന്നെങ്കിലും ആ വാർത്ത അവളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, വീട്ടുകാരെയും. അതിനെപ്പറ്റി മേനക സുരേഷ് ദമ്പതികൾ പിന്നീട് പറഞ്ഞത്, പ്രിയദർശൻ ഒരിക്കൽ ഉറ്റ സുഹൃത്തായ സുരേഷിനോട് തന്റെ ചിത്രത്തിലൊരു നായികയെ കിട്ടുന്നില്ലെന്ന് സങ്കടം പറഞ്ഞു. അപ്പോൾ സുരേഷ് കളിയാക്കി, താനത്ര വലിയ സംവിധായകനല്ലേ, നായികമാർക്ക് ക്ഷാമം എന്താ, ബോളിവുഡിൽ നിന്ന് വരെ തനിക്ക് നായികയെ കണ്ടെത്താമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രിയദർശൻ പറഞ്ഞു, നായികയൊക്കെ കിട്ടി, പക്ഷെ അവളുടെ അച്ഛനൊരു തിരുവനന്തപുരംകാരനാണ്, അയാൾ സമ്മതിക്കില്ല. അതാരാ അങ്ങനെയൊരാൾ, ആരായാലും നീ പറ, ഞാൻ സമ്മതിപ്പിക്കാമെന്നായി സുരേഷ്. പെട്ടെന്ന് പ്രിയദർശൻ അത് നീയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് വല്ലാതായി. പിന്നീട് മേനക സുരേഷ് ദമ്പതികൾക്ക് ഒട്ടും ഉൾക്കൊള്ളാനായില്ലെങ്കിലും പ്രിയദർശൻ അത് സ്വന്തം ഉത്തരവാദിത്വമായി ഏറ്റെടുത്തു. അങ്ങനെ 2013 പ്രിയൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെ കീർത്തി സുരേഷ് നായികയായി, അതും ഡബിൾ റോളിൽ. ആ ചിത്രത്തിലെ അഭിനയത്തിന് അവർക്ക് പുതുമുഖ നടിക്കുള്ള ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരം ഉൾപ്പെടെ ഒന്നിലധികം അവാർഡുകളും ലഭിച്ചിരുന്നു. പിന്നീട് ദിലീപിനൊപ്പം റിംഗ് മാസ്റ്റർ എന്ന ഹിറ്റ് ചിത്രത്തിലും കീർത്തി ശ്രദ്ധേയമായൊരു വേഷം ചെയ്തു. പക്ഷേ കീർത്തിയുടെ യഥാർത്ഥ പ്രതിഭ മലയാളത്തേക്കാൾ മറ്റു തെന്നിന്ത്യൻ ഭാഷകളാണ് യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞതെന്ന് പറയണം. ഗീതാഞ്ജലി എന്ന ചിത്രത്തിലെ പ്രകടനം കണ്ട് എൽ വിജയൻ എന്ന തമിഴ് ഡയറക്ടർ കീർത്തിയെ വീട്ടിൽ ചെന്ന് കണ്ട് തൻ്റെ അടുത്ത സിനിമയിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ 2015 ഇതെന്ന മായം എന്ന ചിത്രത്തിൽ വിക്രം പ്രഭുവിനൊപ്പം തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് അവർ ചുവടുവച്ചു. വലിയ ബോക്സ് ഓഫീസ് പ്രകടനം കാഴ്ചവെക്കാത്ത സിനിമ കീർത്തിക്ക് വലിയ സ്റ്റാർ ഇമേജ് ഒന്നും നേടിക്കൊടുത്തില്ല. പക്ഷേ 2016 ആ വർഷം കീർത്തിയുടെ ഭാഗ്യവർഷമായിരുന്നു.
തമിഴിൽ രജനി, മുരുകൻ, രമോ, കൂടാതെ നേനു, ശൈലജ എന്ന തെലുങ്ക് ചിത്രം പല സൂപ്പർ ഹിറ്റുകളും സമ്മാനിച്ചുകൊണ്ട് കീർത്തി നായികയായി ശ്രദ്ധ നേടി. ശിവകാർത്തികേയനുമൊത്തുള്ള കീർത്തിയുടെ ജോഡിയും വൻ ഹിറ്റായി. പിന്നീട് ധനുഷ്, വിജയ്, സൂര്യ എന്നീ പ്രമുഖർക്കൊപ്പമെല്ലാം പല ശ്രദ്ധേയമായ വേഷങ്ങളും അവർ മികവോടെ കൈകാര്യം ചെയ്തു. മലയാള സിനിമയേക്കാൾ തമിഴകം കീർത്തിയെ വാഴ്ത്തുന്നതും നമ്മൾ കണ്ടു. അമ്മ അവശേഷിപ്പിച്ച അഭിനയ പാരമ്പര്യം നിലനിർത്തുക എന്ന വലിയ ബാധ്യത പലപ്പോഴും അവളെ നല്ല രീതിയിൽ പരിമപ്പെടുത്തിക്കൊണ്ടേയിരുന്നു എന്നതാണ് സത്യം. അഭിനയത്തിൻ്റെ തലത്തിൽ അമ്മയുടെ സംഭാവനകളും വിലയിരുത്തലുകളും ചോദിക്കാനും അവയെ തൻ്റെ അഭിനയത്തിലേക്ക് ഉൾച്ചേർക്കാനും അവർ സദാ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ശേഷമാണ് കീർത്തിയുടെ കരിയർ ബെസ്റ്റായ ചിത്രം മഹാനടി. തനിക്ക് സാധിക്കുമോ എന്ന ഭയത്തിൽ ആ പ്രോജക്റ്റിനോട് താൻ പലതവണ നോ പറഞ്ഞു എന്നും പക്ഷേ അത് തന്നെ പിന്നെയും പിന്നെയും തേടി വരികയാണെന്ന് കീർത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തെലുങ്ക് സിനിമയുടെ രത്നം സാവിത്രി എന്ന ഇതിഹാസത്തെ അവിസ്മരണീയമാക്കിയ കീർത്തി അഭിനയത്തിൻ്റെ മറ്റൊരു തലം നമുക്ക് പകർന്നു തന്നു എന്നതാണ് സത്യം. കീർത്തി സുരേഷ് സാവിത്രിയായും ദുൽഖർ സൽമാൻ ജമിനി ഗണേശനായും അഭിനയിച്ച മഹാനടി മികവുകൾ കൊണ്ട് ചരിത്ര നേട്ടം സ്വന്തമാക്കിയ തെലുങ്ക് ബയോപിക് കൂടിയായിരുന്നു. 2018 മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് കൂടി കീർത്തിക്ക് നേടിക്കൊടുത്ത ചിത്രമായിരുന്നു അത്. ഇങ്ങനെ കരിയറിൽ വല്ലാത്ത ഉയരങ്ങളിലേക്ക് പറന്ന കീർത്തി സുരേഷ് എന്ന നായിക അവരുടെ വ്യക്തിജീവിതത്തിലെ അഭ്യൂഹങ്ങളും ഗോസിപ്പുകളും വിവാഹമുടനെ എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളുമൊക്കെ വന്നിരുന്നു. അപ്പോഴൊക്കെ താൻ ഉടൻ വിവാഹിതയാകുന്നില്ലെന്ന് കീർത്തി നേരിട്ട് തന്നെ വെളിപ്പെടുത്തി. കീർത്തിയും സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദും ഡേറ്റിംഗിലാണെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. ഇരുവരും റെമോ, താനസെൻട്രക്കൂട്ടം, അജ്ഞാതവാസി തുടങ്ങിയ ചിത്രങ്ങളിൽ സഹകരിച്ചിരുന്നു. ഭൈരവയുടെ പ്രൊമോഷനിടെ വിജയുമായി ചേർത്തും ചില ഗോസിപ്പുകൾ ഉടലെടുത്തെങ്കിലും ആരാധകർ അത് ചെവിക്കൊണ്ടില്ലെന്നതാണ് സത്യം. കീർത്തി സുരേഷ് മുമ്പും ഗോസിപ്പ് ഗോളങ്ങൾക്കിരയായിരുന്നു. സഹതാരവും കൊമേഡിയനുമായ സതീഷുമായും പേര് വെളിപ്പെടുത്താത്ത പ്രശസ്ത രാഷ്ട്രീയക്കാരൻ്റെ മകനുമായുമൊക്കെ ബന്ധമുണ്ടെന്ന വാർത്തകൾ. അതൊന്നും അവരുടെ വ്യക്തിജീവിതത്തെയോ കരിയറിനെയോ ബാധിച്ചില്ല എന്നതും ശ്രദ്ധേയം. എന്തായാലും മലയാളത്തെക്കാൾ അന്യഭാഷാ ചിത്രങ്ങളാണ് കീർത്തിയുടെ അഭിനയ മികവിനെ കണ്ടെടുത്തത്. തമിഴകമാണ് കീർത്തിയുടെ അഭിനയത്തിൻ്റെ കളരി എന്ന് വേണമെങ്കിൽ പറയാം. വന്നവരെ വാഴ്വവയ്ക്കും തമിഴ്നാടെന്ന് പറയും. ആര് വന്നാലും തമിഴ് മക്കൾ അവരെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുമെന്നാണ്. അതെ, മാതാപിതാക്കളുടെ തണലിൽ വളർന്നെങ്കിലും സിനിമയിൽ തൻ്റേതായൊരിടം അടയാളപ്പെടുത്താനും കഴിവുകൊണ്ടും സ്വപ്രയത്നം കൊണ്ടും അമ്മയോളം ഒരുപക്ഷെ അതിനു മുകളിൽ അഭിനയ മികവ് പ്രകടിപ്പിക്കാനായതും കീർത്തിയുടെ സൽകീർത്തി ഇനിയും ഉയർത്തുന്നു. അവർ നമുക്ക് അഭിമാനമായി മാറുന്നു. സ്ക്രീൻ.